ഇനി ക്രിട്ടിക്കൽ പാത്ത് മെത്തേഡിൽ പറയാനുള്ള ഒരു സംഭവമാണ് സ്ലാക്ക് ആൻഡ് ഫ്ലോട്ട്. നമുക്ക് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ചോദിക്കും ഫ്ലോട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറയും. ഫ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഫ്ലോട്ട് ഇസ് ദ ഫ്രീ ടൈം, ഫ്ലോട്ട് അല്ലെങ്കിൽ ഫ്ലോട്ടിന് അല്ലെങ്കിൽ പറയാം ഫ്രീ ടൈമാണ്. ദ ലെങ്ത് ഓഫ് ടൈം ഇൻ വിച്ച് എ നോൺ ക്രിട്ടിക്കൽ ആക്ടിവിറ്റി ഓർ ആൻ ഇവൻറ്റ് ക്യാൻ ബി ഡിലെയ്ഡ് ഓർ എക്സ്റ്റെൻഡ് വിത്തൗട്ട് ഡിലേ ഇൻ ദ ടോട്ടൽ പ്രൊജക്ട്. അതായത് നമ്മൾ ക്രിട്ടിക്കൽ പാത്ത് കണ്ടുപിടിച്ചു അല്ലേ. സോ നോൺ ക്രിട്ടിക്കൽ പാത്ത് ഉണ്ടാവുമല്ലോ, നോൺ ക്രിട്ടിക്കൽ ആക്ടിവിറ്റിയെ എന്താ ടോട്ടൽ പ്രൊജക്ട് ഡിലേ ചെയ്യാതെ എങ്ങനെ ഡിലേ ചെയ്യാം എന്നുള്ളത് ആണ് നമ്മൾ ഫ്ലോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫ്ലോട്ട് മെയിനായിട്ട് മൂന്നെണ്ണം ഉണ്ട്, ടോട്ടൽ ഫ്ലോട്ട്, ഫ്രീ ഫ്ലോട്ട്, ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട്. അത് മൂന്നും കാണാൻ ഓരോ ഇക്വേഷൻസ് ഉണ്ട്. നമുക്ക് ഇത് വെച്ച് ഒരു പ്രോബ്ലം ചെയ്യാം, അപ്പോൾ കൂടുതലായിട്ട് മനസ്സിലാവും. ഫ്ലോട്ട് പോലെ തന്നെയുള്ള വേറൊന്നാണ് സ്ലാക്ക്. സ്ലാക്ക് ഫ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിറ്റീസിൻ്റെ ബേസിലും സ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻറ്റിൻ്റെ ബേസിലുമാണ്. സ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലാക്ക് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ലാർജസ്റ്റ് ഒക്കറൻസ് ടൈം ആൻഡ് ദ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം. നമ്മൾ ലേറ്റസ്റ്റ് ഫിനിഷ്ഡ് ടൈമും ഏർലിയസ്റ്റ് ഫിനിഷ് ടൈമും പഠിച്ചു. അതിൻ്റെ ഡിഫറൻസിനെയാണ് നമ്മൾ സ്ലാക്ക് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കതൊരു പ്രോബ്ലം ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് ക്വസ്റ്റ്യൻ. ആക്ടിവിറ്റി തന്നിട്ട് ഡ്യൂറേഷൻ തന്നിട്ടുണ്ട്, എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഡ്രോ എ നെറ്റ്വർക്ക് ഡയഗ്രാം, ഫൈൻഡ് ക്രിട്ടിക്കൽ പാത്ത് ആൻഡ് പ്രൊജക്റ്റ് ഡ്യൂറേഷൻ, ഫൈൻഡ് ഫ്രീ ടോട്ടൽ ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ഫ്ലോസ് ഓഫ് ഈച്ച് ആക്ടിവിറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. സോ നമ്മൾ ഡയഗ്രാം വരയ്ക്കിയപ്പോൾ ഓൾറെഡി വരച്ചു. സോ നമുക്ക് ഡയഗ്രാം ഇനി ഞാൻ വീണ്ടും വരയ്ക്കുന്നില്ല. സോ ഇങ്ങനെയാണ് ഡയഗ്രാം കിട്ടുക. അതിൽ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈമും ലേറ്റസ്റ്റ് ഫിനിഷ് ടൈമും വെച്ചിട്ട് ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്രിട്ടിക്കൽ പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 to 2, 2 to 3, 3 to 4, 4 to 5 ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ പ്രൊജക്റ്റ് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രിട്ടിക്കൽ പാത്തിൻ്റെ ആക്ടിവിറ്റി ഡ്യൂറേഷൻസ് കൂട്ടുന്നതായിരിക്കും. അതായത് ഇവിടെ 1 to 2, 20 ആണ്, 2 to 3, 10 ആണ്, 3 to 4, 6 ആണ്, 4 to 5, 10 ആണ്. ഇത് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യ, അതായത് ആൻസർ 46. അതാണ് ഇവിടുത്തെ ക്രിട്ടിക്കൽ പാത്തായിട്ട് കിട്ടുക. എന്നാൽ ഇനി ഇവിടെ നിങ്ങളുടെ ടെക്സ്റ്റിൽ ഫോർവേഡ് പാസ് ആൻഡ് ബാക്ക്വേർഡ് പാസ് എന്ന് കാണും. അത് നമ്മൾ ഫോർവേഡ് പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡ് മുന്നോട്ട് പോകുന്നതാണ്, അതായത് ഏർലിയസ്റ്റ് ടൈമിനെയും ബാക്ക്വേർഡ് പാസ് എന്നുള്ളത് ലേറ്റസ്റ്റ് ടൈമിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലോട്ട് കാണാം. ഫ്ലോട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനൊരു ടേബിള് വരച്ച് ചെയ്താൽ കുറച്ചും കൂടി സുഖമായിട്ട് കാണാൻ പറ്റും. സോ നമുക്ക് ഈ ടേബിള് വരച്ചിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇത്രയും കോളംസ് ആണ് ഇതിൽ വരയ്ക്കേണ്ടത്. ആക്ടിവിറ്റി ഡ്യൂറേഷൻ, ഏർലിയസ്റ്റ് ടൈം, ലേറ്റസ്റ്റ് ടൈം, ഫ്ലോട്ട്. അതിൽ ഏർലിയസ്റ്റ് ടൈമിൽ ഇ എസ് ടി ഉണ്ടാവും, ഇ എഫ് ടി ഉണ്ടാവും, ലേറ്റസ്റ്റ് ടൈമിൽ എൽ എസ് ടി ഉണ്ടാവും, എൽ എഫ് ടി ഉണ്ടാവും, ഫ്ലോട്ടിൽ ടോട്ടൽ ഫ്ലോട്ട്, ഫ്രീ ഫ്ലോട്ട്, ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട്. ഇത്രയും കോളംസ് ആണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് എഴുതുക, അതിൻ്റെ ഡ്യൂറേഷൻ. ഇനി നമുക്ക് ഏർലിയസ്റ്റ് ടൈം കാണാം. ഏർലിയസ്റ്റ് ടൈം കാണാൻ ആദ്യം ടേബിൾ നോക്കുക. ആദ്യം നമുക്ക് 1 to 2 എന്ന് പറഞ്ഞ ആക്ടിവിറ്റിയാണ്. ഏർലിയസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഫസ്റ്റ് കോളം, ഏർലിയസ്റ്റ് ടൈമിൻ്റെ ഫസ്റ്റ് കോളം എന്ന് പറഞ്ഞാൽ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈമാണ് അല്ലേ. ഇ എസ് ടി, ഇ എസ് ടി എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ വണ്ണിൽ കിട്ടിയ വാല്യൂ ആണ് വരിക. സോ ഇവിടെ നോക്കാം, 1 to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ വണ്ണിൻ്റെത് എപ്പോഴും എത്രയായിരിക്കും, 0 ആയിരിക്കും. വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും 0 ആയിരിക്കും. അപ്പോൾ 1 to 2, 0. ഇനി 2-ൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം, 2-ൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ആണ് അല്ലേ. സോ ഇവിടെ 20, ഏർലിയസ്റ്റ് ഫിനിഷ് ടൈം 20 ആയിരിക്കും. നെക്സ്റ്റ് അടുത്തത് 1 to 3, അപ്പോൾ 1-ൻ്റെ വീണ്ടും 0 തന്നെയാണ്. 3-ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, 25 ആയിരിക്കും അല്ലേ. നെക്സ്റ്റ് 2 to 3, അപ്പോൾ 2-ൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം, ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം 20 ആണ് അല്ലേ, 20 ആണ്. ഇനി 3-ടെ ഏർലിയസ്റ്റ് ഫിനിഷ് ടൈം എന്ന് പറയുന്നത് 30 ആയിരിക്കും. ഇങ്ങനെയാണ് ഈ കോളം ഫില്ല് ചെയ്യുക. ഒന്നുമില്ല, നമുക്ക് ആ ഡയഗ്രത്തിൽ നിന്ന് തന്നെ എല്ലാം ക്ലിയറാണ്. ആ വാല്യൂസ് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. അങ്ങനെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈമും ഏർലിയസ്റ്റ് ഫിനിഷ് ടൈമും കാണാം. അത് കിട്ടിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ഫിനിഷ് ടൈമാണ് ലേറ്റസ്റ്റ് ടൈമാണ് കണ്ടത്. അതിലും അതെ, എൽ എസ് ടി എൽ എഫ് ടി ഉണ്ടാവും. എപ്പോഴും ഫസ്റ്റ് കോളം ഇത് ഫസ്റ്റ് ആക്ടിവിറ്റിയുടെയാണ് എടുക്കേണ്ടത്. അതായത് എൽ വൺ എപ്പോഴും 0 ആയിരിക്കും. നെക്സ്റ്റ് എൽ എഫ് ടി എന്ന് പറയുന്നത് എന്തായിരിക്കും, നെക്സ്റ്റ് ഇവൻറ്റിൻ്റെ ലേറ്റസ്റ്റ് ടൈമായിട്ടാണ് എടുക്കേണ്ടത്. അങ്ങനെ ആ കോളം ഫില്ല് ചെയ്യുക. അപ്പോൾ 1 to 2 എന്ന് പറഞ്ഞ ആക്ടിവിറ്റീൻ്റെ ലേറ്റസ്റ്റ് ടൈം 0 ആയിരിക്കും, ഇവിടെ 20 ആയിരിക്കും. അടുത്തത് 1 to 3 ആകുമ്പോൾ
വൺ ടു ത്രീ ആകുമ്പോൾ ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ സീറോ ആവുകയാണ് വേണ്ടത് അല്ലേ. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് മൈനസ് ചെയ്യുമ്പോഴും ഇവിടുന്ന് ഇങ്ങോട്ട് മൈനസ് ചെയ്യുമ്പോഴും ഏതാണോ സീറോ കിട്ടുന്നത് അതാണ് നമ്മൾ ഇവിടെ എഴുതുക. പക്ഷേ നമുക്ക് സീറോ കിട്ടുന്നത് ഇപ്പുറത്താണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡയഗ്രം എഴുതുമ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സീറോയും ഇവിടെ ഫൈവും ആണ് വരിക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഈ ഡയഗ്രം വരയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ടേബിളും വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പപ്പോൾ എഴുതാം, അപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ കാൽക്കുലേഷൻസ് നിങ്ങൾ എഴുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാൽക്കുലേഷൻസ് എഴുതി ചെയ്യാം, അപ്പോഴും നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഇല്ലാത്തത് ചെയ്യാൻ പറ്റും. അങ്ങനെ LSTM LF. ഇനിയാണ് നമ്മൾ ഫ്ലോട്ടിലേക്ക് വരുന്നത്. ഫ്ലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഫ്ലോട്ട് എന്ന് പറയുന്നത് എപ്പോഴും LST - EST ആയിരിക്കും. LST - EST ആയിരിക്കും. സോ ഫസ്റ്റ് ഇട്ടതിൽ 0 - 0 = 0, നെക്സ്റ്റ് 0 - 0 = 0, നെക്സ്റ്റ് 20 - 20 = 0, നെക്സ്റ്റ് 24 - 24, നെക്സ്റ്റ് 30 - 30 = 0, നെക്സ്റ്റ് 36 - 36 = 0. അപ്പോൾ നമുക്ക് ടോട്ടൽ ഫ്ലോട്ട് ഈസി ആയിട്ട് കിട്ടി. ഇനി അടുത്തതാണ് ഫ്രീ ഫ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫ്രീ ഫ്ലോട്ട് കാണാനുള്ള ഇക്വേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം ഓഫ് എൻഡിങ് ആക്ടിവിറ്റി മൈനസ് ഏർലിയസ്റ്റ് സ്റ്റാർട്ടിങ് ടൈം ഓഫ് ഫസ്റ്റ് ആക്ടിവിറ്റി മൈനസ് ഡ്യൂറേഷൻ ആണ്. അത് നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ഇപ്പോൾ ഫസ്റ്റ് ഇവിടെ 1 to 2 എന്നുള്ളതാണ് നമ്മുടെ ആക്ടിവിറ്റി അല്ലേ. സോ 1 to 2 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആക്ടിവിറ്റീൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം എത്രയാണ്? 20 ആണ്. ഫസ്റ്റ് ആക്ടിവിറ്റീൻ്റെ 0 ആണ്. സോ 20 - 0 - ഡ്യൂറേഷൻ, അതായത് 20 - 0 - 20. അപ്പോൾ നമുക്ക് ആൻസറ് 0 എന്ന് കിട്ടും. നെക്സ്റ്റ് 1 to 3 എടുക്കാം. 1 to 3 എടുക്കുമ്പോൾ 3 ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം 30, 1 - 0, നെക്സ്റ്റ് ഡ്യൂറേഷൻ 25. 30 - 0 - 25, അപ്പോൾ നമുക്ക് 5 എന്ന് കിട്ടും. നെക്സ്റ്റ് 2 to 3 ആണ് അല്ലേ. 2 to 3 ആകുമ്പോൾ 3 ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം 30, 2 - 20 - 10. 30 - 20 - 10, ദാറ്റ് ഈസ് അഗെയിൻ 0. നെക്സ്റ്റ് 3 to 4 ആണ് അല്ലേ. 3 to 4 എടുക്കുമ്പോൾ 4 ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം 36, അടുത്തത് ഇവിടെ 30, മൈനസ് ഡ്യൂറേഷൻ 6. വീണ്ടും നമുക്ക് കിട്ടി 3 to 4 എന്ന് പറയുന്നത് 0 ആയിരിക്കും. നെക്സ്റ്റ് 2 to 4. 2 to 4 ആകുമ്പോൾ ഇവിടെ 36 ആണ്, ഇവിടെ 20 ആണ്, മൈനസ് 12 ആണ് അല്ലേ. 36 - 20 - 12, ദാറ്റ് ഈസ് 4 എന്ന് കിട്ടും. നെക്സ്റ്റ് വീണ്ടും 4 to 5 ആകുമ്പോൾ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം 46, ഇതിൻ്റെത് 36 - 10, വീണ്ടും 0. ഇങ്ങനെയാണ് ഫ്രീ ഫ്ലോട്ട് കാണാം. ഒന്നുമില്ല, ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം ഓഫ് എൻഡിങ് ആക്ടിവിറ്റി മൈനസ് ഏർലിയസ്റ്റ് സ്റ്റാർട്ടിങ് ടൈം ഓഫ് സ്റ്റാർട്ടിങ് ആക്ടിവിറ്റി മൈനസ് ഡ്യൂറേഷൻ, അതാണ് ഫ്രീ ഫ്ലോട്ട്. ഇപ്പോൾ നമുക്ക് ടോട്ടൽ ഫ്ലോട്ട് കിട്ടി, ഫ്രീ ഫ്ലോട്ട് കിട്ടി. ഇനി നമ്മൾ കണ്ടത് ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട്. ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LST ഓഫ് എൻഡിങ് ആക്ടിവിറ്റി മൈനസ് EST ഓഫ് ഫസ്റ്റ് ആക്ടിവിറ്റി മൈനസ് ഡ്യൂറേഷൻ. നേരത്തെ ഫ്രീ ഫ്ലോട്ടിൻ്റെ കേസിൽ രണ്ടും ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈമാണ് എടുക്കേണ്ടത്. അടുത്തത് ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ടിൻ്റെ കേസ് ആകുമ്പോൾ ഫിനിഷ് ടൈം, രണ്ടാമത്തെ ആക്ടിവിറ്റീൻ്റെ ഫിനിഷ് ടൈമും ഫസ്റ്റ് ആക്ടിവിറ്റിയുടെ ഫസ്റ്റ് ഇവൻറ്റിൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈമും എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. സോ നമുക്ക് ആദ്യം നോക്കാം 1 to 2 ആണ്. 1 to 2 ലേറ്റസ്റ്റ് ഫിനിഷ് ടൈം 20 ആണ്, ഏർലിയസ്റ്റ് ഫിനിഷ് ടൈം 0 ആണ്. സോ 20 - 0 - 20, ദാറ്റ് ഈസ് നമുക്ക് 0 എന്ന് തന്നെ കിട്ടി. അടുത്തത് 1 to 3 കേസ് നോക്കാം. 1 to 3 3 ലേറ്റസ്റ്റ് ഫിനിഷ് ടൈം 30 ആണ്, 30 - 0 ഏർലിയസ്റ്റ് ആ ടൈം 0 മൈനസ് 25. സോ ഇവിടെയും നമുക്ക് എന്ത് കിട്ടി? 5 എന്ന് കിട്ടി. നെക്സ്റ്റ് 2 to 3 ആകുമ്പോൾ 3 ലേറ്റസ്റ്റ് ടൈം 30, 2 ഏർലിയസ്റ്റ് ടൈം 20, ഡ്യൂറേഷൻ 30. 30 - 20 - 10 അഗെയിൻ 0 എന്ന് കിട്ടി. ഇനി 2 to 4 അല്ലേ. 2 to 4 ആകുമ്പോൾ 4 LST 36, 2 EST 20 - 12, ദാറ്റ് ഈസ് 4 എന്ന്
കിട്ടും. സോ അടുത്തത് ത്രീ ടു ഫോർ, ത്രീ ടു ഫോർ ആകുമ്പോൾ തേർട്ടി സിക്സ് മൈനസ് ഇവിടെ എൽ എസ് ടി തേർട്ടി സിക്സ്, ഇവിടെ ഇ എസ് ടി തേർട്ടി മൈനസ് സിക്സ് വീണ്ടും സീറോ, അടുത്തതും സീറോനെ കിട്ടുക. ഇവിടെ ഈ ഒരു ക്വസ്റ്റിൻ്റെ കേസിൽ ടോട്ടൽ ഫ്ലോട്ടും ഫ്രീ ഫ്ലോട്ടും ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ടും ഈക്വൽ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ ചില കേസിൽ ഇങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നമ്മൾ ഇത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ, ടോട്ടൽ ഫ്ലോട്ട് എങ്ങനെ കാണാം, ഫ്രീ ഫ്ലോട്ട് എങ്ങനെ കാണാം, ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട് എങ്ങനെ കാണാം. ഇൻഡിപെൻഡൻറ്റ് ഫ്ലോട്ട് കാണാൻ നമ്മൾ സെക്കൻഡ് ഇവൻറ്റിൻ്റെ എൽ എസ് ടിയും ഫസ്റ്റ് ഇവൻറ്റിൻ്റെ ഇ എസ് ടിയും മൈനസ് ചെയ്തിട്ട് ഡ്യൂറേഷനാണ് മൈനസ് ചെയ്യേണ്ടത്. ഫ്രീ ഫ്ലോട്ടിൻ്റെ കേസ്, ഫ്രീ ഫ്ലോട്ടിൻ്റെ കേസ് ആകുമ്പോൾ എന്താ ചെയ്യേണ്ടത്, രണ്ടിൻ്റെയും ഇ എസ് ടി മൈനസ് ചെയ്തിട്ടാണ് ഡ്യൂറേഷൻ എടുക്കേണ്ടത്. നെക്സ്റ്റ് ടോട്ടൽ ഫ്ലോട്ടിൻ്റെ കേസിൽ എൽ എസ് ടി മൈനസ് ഇ എസ് ടി ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇക്വേഷൻസ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ മൂന്ന് ഫ്ലോട്ട് കാണാം. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും എസ് ഐക്ക് ഉണ്ടാവുക. അതായത് ഡയഗ്രാം വരയ്ക്കുക, ക്രിട്ടിക്കൽ പാത്ത് വരയ്ക്കുക, പ്രൊജക്റ്റിൻ്റെ ഡ്യൂറേഷൻ കാണുക, ഫ്ലോട്ട് കാണുക.